ആ അത് ശരി, ഇങ്ങെടുക്ക്. ഓ, മകളും മരുമോനും വരണ്ടല്ലോ. അച്ഛന്റെ പുന്നാര മോളോട് ഒരു വാക്ക് പോലും പറയാണ്ട് അച്ഛൻ പോയില്ല. അച്ഛൻ മരിക്കണേ രൂപ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. അഭിനയം, അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോന്നെങ്കിലും അറിയണം. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത മകള, എന്നിട്ട് അവളുടെ കരച്ചില്. അയ്യോ ബെബറേ, എന്റെ അച്ഛൻ പോയി ബെബറേ. അച്ഛൻ അതേ ബെബർ വന്നേക്കണച്ചാ, അച്ഛന് വാർദ്ധക്യ പേര് ശരിയാക്കി തരാത്ത നാറി ബെബർ വന്നേക്കണച്ചാ. എഴുന്നേറ്റ് ചോദിക്കച്ചാ, എഴുന്നേറ്റ് ചോദിക്ക. പെണ്ണും പിള്ളേന്റെ നാണം കെടുത്തോല്ലടേ ബെബറേ. എന്റെ അച്ഛൻ ഇവിടെ ഒന്ന് എഴുതൊക്കെ പറ ബെബറേ. എന്തോന്നടേ ഇത്? ഓ, ഇത്രയും ആൾക്കാരൊക്കെ വന്നിട്ടുള്ളതല്ലേ. മകൾ ഇങ്ങനെ ഇവിടുന്ന് അലറി കരയുമ്പോ മകം കരഞ്ഞില്ലേ നാളെ നാട്ടുകാര് പറയും. എന്തായാലും കരഞ്ഞേക്കാം. അയ്യോ നോക്കച്ചാ, ഏട്ടൻ നിന്ന് കരയണ നോക്കച്ചാ. ഏട്ടൻ കഞ്ഞി വെള്ളമൊന്നും തന്നില്ലേനും ഏട്ടൻ അച്ഛനോട് സ്നേഹമുണ്ടച്ചാ. ഓ, ഇവളൊന്ന് നശിപ്പിക്കും മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി. അച്ഛാ, ഇവിടെ ആരൊക്കെയാ വന്നേക്കണ നോക്കച്ചാ, ഒന്ന് കണ്ടു വന്ന് നോക്കച്ചാ. അച്ഛാ അച്ഛാ, ഇന്ന് വെളുപ്പിനായിരുന്നു. മോനെ, സമയായി, എന്നാ ബോഡി അങ്ങ് എടുത്താലോ. എന്നാ അങ്ങനെ ആവട്ടെ. അയ്യോ, എന്റെ അച്ഛനെ കൊണ്ടുപോല അച്ഛാ, അച്ഛനെ കൊണ്ടുപോകാൻ അച്ഛാ, എന്നെ കൂടെ കൊണ്ടുവച്ചാ, എന്നെ കൂടെ കൊണ്ടുവച്ചാ. അയ്യോ അയ്യോ, ഒരു കൊണ്ടുപോല കൊണ്ടുപോല അച്ഛനെ കൊണ്ടുപോല കൊണ്ടുപോല കൊണ്ടുപോല. ഓ, നടുവേരെടുത്തിട്ട് കോമനിച്ചേ ഒരു കട്ടൻ ചായ എടുത്ത് കൊറേ നേരം അതിലിരുന്ന് കരയുന്നത് തൊണ്ടയൊക്കെ വഴുതു. ഇച്ചിരി കൂടെ നല്ല സാരി ഉടുത്തിട്ട് വരായിരുന്നു അല്ലേ. ഇത്രയും ആൾക്കാരുള്ളത് അതൊരു വരി കഞ്ഞി സാരി ആയി വയ്യ. ആ ഏട്ടാ, കാര്യങ്ങളൊക്കെ കഴിച്ചിരിക്കേ, ഈ വീടിൻ്റെയും പറമ്പിൻ്റെയും കാര്യം കൂടെ ഒന്ന് തീരുമാനമായി കഴിഞ്ഞാൽ എനിക്ക് ഏട്ടനോടൊക്കെ നേരത്തെ ഇറങ്ങായിരുന്നേ. പിള്ളേരെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും അവിടെ എത്തിക്കിട്ടിയ വലിയ സൗകര്യമായിരുന്നു. വീടിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം? തീരുമാനം വെച്ചാ എന്തായാലും ഈ വീടും പറമ്പും നമുക്ക് രണ്ടുപേർക്ക് കൂടി ഉള്ളതാണല്ലോ. രണ്ടായിട്ട് വായിക്കണല്ലേ. ചത്തുപോയ തന്നെ ഉണ്ടല്ലോ, നിന്നെ കെട്ടിച്ചു വിടുന്ന സമയത്തെ നല്ല രീതിയിൽ തന്നിട്ട് നിന്നെ പറഞ്ഞയച്ചത്. ഈ വീടും പറമ്പും എനിക്ക് അവകാശപ്പെട്ടതാ. ഓ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഈ കിണാപ്പന്റെ കൂടെ 10-15 കൊല്ലം മുമ്പ് എന്തോ നക്കപ്പിച്ച് നിന്നത് ആ ചത്തുപോയ കിളവിലല്ല, അങ്ങനെ കെട്ടിച്ചു വിട്ടത്. ഒരു മകളുള്ള രീതിയിലുള്ള ഒരു വീതം ഒരിക്കലും കെട്ടിയിട്ടില്ല. ഇന്ന് ഈ വീടും പറമ്പിന് എന്ത് വില കിട്ടും? ഈ വീട് വെറും വിൽക്കുന്നുണ്ടെ, അത് രണ്ടായിട്ട് വായിച്ചു പറ്റും. ഒന്ന് ഏട്ടൻ ഒന്ന് ഇരിക്കും. ഹാ, കാണാ കാണാ, നീ കൊണ്ട കേസ് കൊടുക്കുന്നിട്ട് ബാക്കിക്കടെ ഇരിക്കുന്നത് കാണണം. ഇത് എനിക്ക് അവകാശപ്പെട്ട സ്ഥലമാണിത്. നിന്റെ കിഴങ്ങ ഭർത്താവിനെ വിളിച്ചിട്ട് ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി. നിർത്തിക്കേ, നിർത്താൽ. സ്വന്തം അച്ഛൻ മരിച്ച് ചെത പോലും അണയുന്നതിന് മുൻപ് രണ്ട് മക്കളും കൂടി സ്വത്തിന് വേണ്ടി വഴക്കു കൂടുന്നു. ജീവിച്ചിരുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളമെങ്കിലും നിങ്ങൾ ആരെങ്കിലും എടുത്തു കൊടുത്തിട്ടുണ്ടോ ആ മനുഷ്യന്? നിങ്ങളുടെ സ്നേഹവും സംരക്ഷണവും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ പാവം.
എത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയത് അല്ലെങ്കിൽ രണ്ടുപേരും. അതിലൊരു ഇത്തിരി തല്ലെങ്കിലും നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ? ഇല്ല. സ്വന്തം മക്കളുടെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിലുള്ള മുഴുവൻ സ്വത്തുവകകളും അനാഥാലയത്തിന് എഴുതി വെച്ചത്. അതെ, ഈ വീടിലും പറമ്പിലും നിങ്ങൾക്ക് ഒരേ അവകാശവും ഇല്ല. നടക്കൂല്ല മെമ്പറെ, ഞാനും എന്റെ ഭാര്യയും മക്കളും താമസിക്കുന്ന വീടാണ് ഇത്. അനാഥാലയത്തിന് എഴുതി കൊടുത്ത ഞങ്ങൾ എവിടെ പോയി താമസിക്കും? നിങ്ങളുടെ അച്ഛനെ എഴുതി വെച്ചത് പ്രകാരം അച്ഛന്റെ മരണശേഷം ഈ വീടും പറമ്പും ആ അനാഥാലയത്തിലുള്ളതാണ്. നിനക്ക് 10 ദിവസം സമയം തരും, അതിനുള്ളിൽ ഈ വീട് ഒഴിഞ്ഞിരിക്കണം. കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ നോക്കാണ്ട് അവരെ പട്ടിണിക്കിട്ട് ഉപദ്രവിച്ച് ജീവിക്കുന്ന ലില്ലെ പോലുള്ളവരോട് ഇങ്ങനെയൊക്കെ ചെയ്താലേ സ്വന്തം മാതാപിതാക്കളുടെ വില നിങ്ങൾ അറിയൂ. ഒരു കാര്യമില്ല. ഇമ്മാതിരി പണി വന്നിട്ട് വിചാരിച്ചില്ല.